ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഒരു റിഫ്രഷിംഗ് ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഇന്നത്തെ റെസിപ്പി സൗദി ഷാംപെയിൻ ആണ്, അറബിക് ഷാംപെയിൻ എന്ന് പറയും. ഇന്നത്തെ ഈ റെസിപ്പി വളരെ രസകരമായിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സൗദിക്കാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി. ഈ റിഫ്രഷിംഗ് ഡ്രിങ്ക് അവരുടെ എല്ലാ ഒക്കേഷനിലും പാർട്ടികളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഡ്രിങ്കാണ്. ഇതൊരു നോൺ ആൽക്കഹോളിക് ഡ്രിങ്കാണ്. ഇത് നമ്മുടെ വീട്ടിൽ നമുക്കും ഉണ്ടാക്കിയത്. ഫ്രൂട്ട്സ് ആണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയ ആപ്പിൾ തന്നെയാണ് ഇവിടെ എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഓറഞ്ചും എടുക്കുക. ഇത് ഒരെണ്ണം എടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലെല്ലാം എപ്പോഴും സുലഭമായി കിട്ടുന്ന ലെമൺ ആണ് അടുത്തതായിട്ട് എടുക്കേണ്ടത്. ഇതും എടുക്കുക. ഇത് എടുത്തതിന് ശേഷം ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് റിഫ്രഷിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നത് മിൻ്റ് ലീഫാണ്. അതൊരു കുറച്ച് ക്വാണ്ടിറ്റി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം കൂടി ഒരു ബോട്ടിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിൻറ്റ് ലീഫും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. മിൻറ്റ് ലീഫ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് ആപ്പിൾ ജ്യൂസാണ്. ഇത് നമ്മുടെ ഷോപ്പ്സിലെല്ലാം മേടിക്കാൻ കിട്ടും ആപ്പിൾ ജ്യൂസ്. ഈ ആപ്പിൾ ജ്യൂസും കൂടെ ഇതിലേക്ക് ഒഴിക്കുക. ഇതൊരു പകുതി വരയ്ക്കും ഒഴിച്ചാൽ മതിയാവും. അതിനുശേഷം അതിലേക്ക് ഈക്വൽ ക്വാണ്ടിറ്റി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സോഡയോ സെവൻ അപ്പോ ഏത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ആഡ് ചെയ്ത് കൊടുത്ത ഉടനെ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചതിന് ശേഷം നമ്മളിതൊരു 3 മുതൽ 6 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വയ്ക്കുക. നല്ലപോലെ തണുക്കട്ടെ. നല്ലപോലെ തണുത്താൽ മാത്രമേ ഇതിനൊരു കറക്റ്റായിട്ടുള്ളൊരു നല്ലൊരു ടേസ്റ്റിൽ നമുക്ക് കിട്ടത്തുള്ളൂ. എല്ലാ ഫ്രൂട്ട്സും കൂടെ ആ ബോട്ടിലിൽ കൊള്ളാത്തതുകൊണ്ടാണ് ഞാനിവിടെ വേറൊരു ബോട്ടിലും കൂടെ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ആദ്യം നമ്മൾ എന്താണോ ചെയ്തത് അതുപോലെ എല്ലാം ഇതിലും ചെയ്തിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. ഇത് നല്ലവണ്ണം തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം ഇത് രണ്ട് രീതിയിലും നമുക്കിത് സെർവ് ചെയ്യാം. നമുക്ക് ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതിനകത്ത് ഫ്രൂട്ട്സ് ഒഴിവാക്കിയിട്ട് ചെയ്യാൻ പറ്റും. മോസ്റ്റ്ലി എപ്പോഴും ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ടാണ് ഇത് സെർവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ഇടുക. ഐസ് ക്യൂബ്സും കൂടി ഇടുമ്പോഴാണ് ആ നല്ലപോലെ തണുപ്പ് വരത്തുള്ളൂ. ആ തണുപ്പ് വന്നാൽ തന്നെ ഈ ഷാംപെയിൻ്റെ ടേസ്റ്റ് പക്ക ടേസ്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇത് ഒരുപാട് സമയം കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരുപാട് സമയം കഴിയുകയാണെങ്കിൽ അതിനകത്തെ ഓറഞ്ചെല്ലാം നമ്മൾ തൊലിയോട് കൂടിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് മുഴുവൻ സത്തം ഇറങ്ങി വരുമ്പോൾ ചെറിയതായിട്ടൊരു കയ്പുണ്ടാവും. അപ്പം അത് ഒരു 6 മണിക്കൂറിന് ശേഷം അപ്പം തന്നെ സെർവ് ചെയ്ത് തീരും. ഇവിടെ നമ്മുടെ സൗദി ഷാംപെയിൻ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇനി വരുന്ന ഒക്കേഷൻസിലൊക്കെ നമുക്കും ഇതുണ്ടാക്കി നോക്കാം. ഇനി വരുന്ന ക്രിസ്മസിനെല്ലാം എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ളത് ഉറപ്പാണ്.